and Safa. In this video, we are doing vintage journal making. Journal and notebook. Now, we are doing this video. അപ്പോൾ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ ലേണിംഗ് കമ്മ്യൂണിറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് കേട്ടോ സ്കിൽ ഷെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് ക്രിയേറ്റീവ് ക്ലാസ്സസ് ഉള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് സ്കിൽ ഷെയർ എന്ന് പറയുന്നത് ഈ ക്ലാസ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത് അതായത് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ആ ഫീൽഡിൽ എക്സ്പേർട്സ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ ഒരുപാട് ലീഡേഴ്സിൻ്റെ ഒക്കെ ക്ലാസ്സസ് ഉള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് സ്കിൽ ഷെയർ എന്ന് പറയുന്നത് ഒരുപാട് ക്ലാസ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാതും പഠിക്കാനുള്ള ക്ലാസ്സസ് ഉണ്ട് കേട്ടോ എഡിറ്റിംഗ് ഫിലിം മേക്കിംഗ് ഡ്രോയിങ് കുക്കിംഗ് ഇല്ലസ്ട്രേറ്റിംഗ് അങ്ങനെ ഒരുപാട് ക്ലാസ്സസ് ഉള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നമുക്ക് പുതിയ സ്കിൽസ് പഠിക്കാനാണെന്നുണ്ടെങ്കിലും ഉള്ള സ്കില്ല് തന്നെ നമുക്ക് ഒന്നുകൂടെ എക്സ്പേർട്ട് ആവണം അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ക്ലാസ്സസ് ഒക്കെ ഉണ്ട് കേട്ടോ ഞാനിപ്പോൾ സ്കിൽ ഷെയർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി ഞാൻ മുന്നേ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇല്ലസ്ട്രേറ്റർ ഉണ്ട് അലീഷ്യ സോസ എന്ന് പറഞ്ഞിട്ട് അവർ ഈ സ്കിൽ ഷെയറിലൊരു ടീച്ചറാണ് ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ക്ലാസ്സാണ് കേട്ടോ ആദ്യമായിട്ട് കേട്ടത് ഇല്ലസ്ട്രേറ്റ് ഫോർ മെർച്ചൻഡൈസ് ബൈ അലീഷ്യ സോസ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സാണ് ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്തത് അപ്പോൾ നമുക്ക് നമ്മൾ വരച്ച ചിത്രങ്ങൾ തന്നെ എങ്ങനെ പ്രൊഡക്ട്സ് ആക്കാം സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആക്കാം എന്നൊക്കെ നമുക്കൊരു ക്ലിയർ ഐഡിയ തരുന്നൊരു ക്ലാസ്സാണ് അലീഷ്യ സോസാൻ്റെ ക്ലാസ് ഭയങ്കര സിമ്പിളായിട്ട് ഏത് ഏജ് ഗ്രൂപ്പിൽ വരുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും ഇതുപോലെ തന്നെയാണ് കേട്ടോ വേറെ എക്സാമ്പിൾസ് പറയാനാണെന്നുണ്ടെങ്കിൽ അലി അബ്ദാലിൻ്റെ പ്രൊഡക്ടിവിറ്റീനെ കുറിച്ചിട്ടുള്ള ക്ലാസ് ഉണ്ട് അതുപോലെ തന്നെ നമുക്ക് ഫോണിലൊക്കെ ഫോട്ടോസ് എടുക്കാൻ പഠിക്കാനും പിന്നെ അതിന് ഐഫോൺ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് മക്മാനൻ്റെ ക്ലാസ് ഉണ്ട് അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സസ് ഉണ്ട് ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൽ ഷെയർ കംപ്ലീറ്റ്ലി ആഡ് ഫ്രീ ആണ് കേട്ടോ അപ്പോൾ നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഒരു ഇൻ്ററപ്ഷനും ഇല്ലാണ്ട് നമുക്ക് ക്ലാസ് കേട്ടോണ്ടിരിക്കാൻ പറ്റും ആഡ് ഫ്രീ ആണ് അതുകൊണ്ട് തന്നെ ചെറിയൊരു സബ്സ്ക്രിപ്ഷൻ ഫീ ഉണ്ട് കേട്ടോ എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ ഫീ ആണ് ഇയർലി 2000 താഴെ വരുള്ളൂ അതായത് മന്ത്ലി ഒരു 166 രൂപ ഒക്കെ വരുന്നുള്ളൂ മീൻസ് അതൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ഓരോ ക്രാഫ്റ്റ് സപ്ലൈസിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ് ശരിക്കും നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് പ്രീമിയം ലെവലിലുള്ള ക്ലാസ്സസ് കേൾക്കാൻ പറ്റും അപ്പോൾ അത്രയൊക്കെയാണ് സ്കിൽ ഷെയറിനെ കുറിച്ച് പറയാനുള്ളത് എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയതുകൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് അപ്പോൾ ഞാനൊരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റർ ചെയ്യുന്ന ആദ്യത്തെ 1000 ആൾക്കാർക്ക് 1 മന്ത് ഫ്രീ ട്രയൽ കിട്ടും കേട്ടോ അപ്പോൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് ട്രൈ ചെയ്യണം എന്ന് തോന്നുന്നവർ ഇപ്പം തന്നെ ആ ലിങ്കിൽ പോയി നോക്കുക അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം അപ്പോൾ നമുക്കിനി ബൈൻഡിങ്ങിലേക്ക് കടക്കാം അപ്പോൾ ബൈൻഡിങ്ങിൻ്റെ മുന്നേ നമുക്ക് നമ്മളുടെ ഓരോ പേജസിലും ഹോൾസ് ഉണ്ടിടണം
അപ്പോൾസറാണ് യൂസ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ നീഡിലാണ്. അപ്പോൾ ഓരോ ഇഞ്ച് ഡിസ്റ്റൻസിലാണ് ഞാൻ ഹോൾസ് കൊടുക്കുന്നത്. ഈ ഹോൾസ് കൊടുക്കുന്നതൊക്കെ ഈക്വൽ ഡിസ്റ്റൻസിലാവണം കേട്ടോ. അത് എല്ലാ പേജിലും അങ്ങനെ തന്നെ ആവണം, അല്ലാന്നുണ്ടെങ്കിൽ ബൈൻഡ് ചെയ്ത് വരുമ്പോൾ ബുക്ക് ഇറഗുലർ ആയിട്ട് തോന്നും. അപ്പോൾ അത് ആ നീറ്റ് ലുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഹോൾ ഇട്ട് വെക്കുന്നത്, ബൈൻഡിങ് ചെയ്യുമ്പോൾ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു പേജിൽ ഹോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേജ് തന്നെ മാർക്കിംഗ് ആയിട്ട് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള പേജസിലും ഹോൾസ് ഇടാം. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് പേജസിലും ഹോൾസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഹോൾസ് ഇങ്ങനെ അലൈൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഹോൾസ് ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് ആക്ച്വൽ ബൈൻഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതിനൊരു നീഡിലും ഒരു ത്രെഡും ആണ് വേണ്ടത്. നീഡിലും ത്രെഡും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ത്രെഡിൻ്റെ അറ്റത്തൊരു നോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ഒരു പേജ് മാത്രം എടുത്തിട്ട് അതിൻ്റെ ഫസ്റ്റത്തെ ഹോളിലൂടെ നമ്മൾ ഈ നൂലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ നൂല് അകത്താവുമല്ലോ നമ്മളുടെ മടക്കി വെച്ച പേജിൻ്റെ. അപ്പോൾ സെക്കൻഡ് ഹോളിൽ കൂടെ അത് പിന്നെയും പുറത്തേക്ക് തന്നെ ഇടുക കേട്ടോ. അങ്ങനെ താഴെ എത്തുന്നവരെ ഈ സ്റ്റെപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം ലാസ്റ്റ് ഹോളിലെത്തുമ്പോൾ താഴേക്ക് ത്രെഡ് കൊണ്ട് അതേപോലെ തന്നെ മുകളിലേക്കും സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഹോളിൻ്റെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഹോളിൽ കൂടെ തന്നെ ആ നീഡിൽ കയറ്റുക കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക. നോട്ട് ഇട്ടതിൻ്റെ ശേഷം ഫസ്റ്റ് ഹോളിൽ കൂടെ തന്നെ ആ നൂല് പുറത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതൊന്ന് സ്ലൈറ്റ്ലി പുള്ള് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അകത്തിട്ട് ആ ഹോള് പുറത്ത് വരുന്ന രീതിയിൽ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് പേജ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അത് ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആദ്യം ഫസ്റ്റ് ഹോളിൽ നമ്മൾ ത്രെഡ് ഇടുകയാണ്. എന്നിട്ട് സെക്കൻഡ് ഹോളിൽ കൂടെ പുറത്തേക്ക് ഇടുകയാണ്. അങ്ങനെ അത് പുറത്തിട്ടതിൻ്റെ ശേഷം നമ്മൾ ആദ്യത്തെ പേജ് തുന്നിയ ഒരു നൂലില്ലായിരുന്നു അവിടെ, അതിൻ്റെ ഇടയിൽ കൂടെ ആ നൂല് താഴേക്കിട്ടിട്ട് അതിൻ്റെ സൈഡിലുള്ള സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ അത് പുറത്തേക്ക് ഇടുക. അവിടെ ഒരു ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കെട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് സെക്കൻഡ് ഹോളിൽ കൂടെ തന്നെ നമ്മളുടെ നീഡിൽ ആ പേജിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് അടുത്ത ഹോളിൽ കൂടെ പിന്നെയും പുറത്തേക്ക് ഇടുക. സെയിം പ്രോസസ്സ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുക കേട്ടോ ലാസ്റ്റ് സ്റ്റിച്ച് ലാസ്റ്റ് ഹോൾ എത്തുന്ന വരെ. ഇനി ലാസ്റ്റ് പേജിലും അതുപോലെ നോട്ട് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ തേർഡ് പേജ് ആഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. തേർഡ് പേജിൻ്റെ ലാസ്റ്റ് ഹോള് നമ്മൾ നീഡിലിടുകയാണ്. എന്നിട്ട് അതിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ഹോളിൽ കൂടെ പുറത്തിട്ടതിൻ്റെ ശേഷം നമ്മൾ മറ്റേ ഫസ്റ്റ് പേജിൻ്റെ സ്റ്റിച്ചിലല്ല കേട്ടോ കൊടുക്കിടേണ്ടത്. നമ്മൾ സെക്കൻഡ് പേജിൽ ഉണ്ടാക്കിയ കെട്ടുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ തുന്നേണ്ടത്. അപ്പോൾ തേർഡ് പേജ് സെക്കൻഡ് പേജിനായിട്ട് കണക്റ്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ ബൈൻഡ് ചെയ്യേണ്ടത്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സോ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി കേട്ടോ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി പേജസൊക്കെ ഇനി ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. തേർഡ് പേജ് ബൈൻഡ് ചെയ്ത് അതേപോലെ തന്നെ ഇനി നമ്മൾ ബാക്കി പേജസൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. ലാസ്റ്റ് എത്തുന്നത് വരെ അതന്നെ കണ്ടിന്യൂ ചെയ്യാണ് വേണ്ടത്.
നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ത്രെഡ് എടുക്കുമ്പോൾ ഭയങ്കര ലെങ്ത് ഉള്ള ത്രെഡ് എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ പണിയാവുകയുള്ളൂ, അതിങ്ങനെ ടാങ്കിളായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ത്രെഡ് തീർന്നു പോയി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, അതെങ്ങനെയാ പിന്നെ പുതിയ ത്രെഡ് ഇടുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ത്രെഡ് തീർന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇടുന്ന സ്റ്റിച്ചിൻ്റെ മുകളിലൊരു നോട്ട് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതേ ഹോളിൽ കൂടെ തന്നെ ആ നീഡിൽ പുറത്തെടുത്തിട്ട് ആ കെട്ട് പുറത്ത് വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പുതിയ ത്രെഡ് ഇടുക കേട്ടോ. എന്നിട്ട് പുതിയ ത്രെഡ് ഇടുമ്പോൾ അതേ ഹോളിൽ കൂടെ തന്നെ ആണ് കേട്ടോ ഇൻസേർട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്തിരുന്ന പോലെ കണ്ടിന്യൂ ചെയ്യാം. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ വലിയ ത്രെഡ് എടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വൈൻഡ് ചെയ്യുന്നത് ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ്, പക്ഷേ ബുക്ക് നല്ല ഉറപ്പുണ്ടാവും, മീൻസ് നല്ല സ്റ്റേഡി ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ അത് ചെയ്യാൻ രസമാണ്. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫോമായി വരുന്നത് കാണാൻ ഭയങ്കര സാറ്റിസ്ഫൈയിങ് ആണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാ ഫിനിഷ് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. പുറത്ത് നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അതേ സെയിം ഹോളിൽ കൂടെ തന്നെ നീഡിൽ ഇൻസേർട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഫസ്റ്റ് കാണുന്ന സ്റ്റിച്ചിലൂടെ ഒരു നോട്ട് ഉണ്ടാക്കി കൊടുക്കുക. നോട്ട് ഉണ്ടാക്കിയതിൻ്റെ ശേഷം സെയിം ഹോളിൽ കൂടെ തന്നെ ആ നൂല് പുറത്ത് കൊടുന്നതിൻ്റെ ശേഷം നോട്ട് പുറത്ത് വരുന്ന രീതിയിൽ ആക്കി വലിച്ചിട്ട് നമ്മൾ ആ ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ ലാസ്റ്റ് പേജ് വരെ ബൈൻഡ് ചെയ്യാനുള്ള പണി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ ബൈൻഡിങ് പാർട്ട് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ബുക്ക് ഇപ്പോൾ നമ്മളുടെ ബൈൻഡഡ് ആണ്. അതുപോലെ നെക്സ്റ്റ് നമുക്ക് കവറിങ് പാർട്ടാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിനൊരു റെക്സിൻ്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫേർണിച്ചറിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്ഹോൾസ്റ്ററി സ്റ്റോഴ്സിലും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ എഡ്ജസ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് നീറ്റാക്കാനുണ്ട്. നീറ്റാക്കിയിട്ട് നമുക്ക് ബുക്കിന് പാകാവുന്ന രീതിയിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് സൈസിൻ്റെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അധികം കട്ടിയില്ലാത്തൊരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നീണ്ട പീസ് എടുക്കാൻ മാത്രം ലെങ്ത് ഇല്ലായിരുന്നു എൻ്റെ കയ്യിലുള്ള ഷീറ്റ്. അതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ പീസസ് എടുത്തിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ബുക്ക് ഇതുപോലെ ഇങ്ങനെ കെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ പീസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് കവറിന് വേണ്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം, കവർ ചെയ്യാം. ബുക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗൺ ആണ്. വേറെ കാർഡ്ബോർഡോ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ ജസ്റ്റ് ഡയറക്റ്റ് പേപ്പറിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഹാർഡ് കവറൊന്നുമല്ല, സോഫ്റ്റ് കവറുള്ള ഒരു ജേണലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ റിസ്കി പണിയൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ആ പേപ്പറിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ബുക്ക് എല്ലാ ഭാഗവും രണ്ട് സൈഡും സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സസ് ആയിട്ട് നിൽക്കുന്നത് ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റെക്സിൻ ഉപയോഗിച്ച് കവർ ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചും കൂടി ഒരു നീറ്റ് ലുക്കിന് വേണ്ടിയിട്ട് ഈ കോർണേഴ്സൊക്കെ കോർണർ പഞ്ച് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന്
കർവ് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ കവറിങ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ക്രൗൺ എംബറിഷ്മെൻറ്റ് കൂടെ ഇതിൻ്റെ കവറിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിക്ക് ചെയ്യാനും ഗ്ലൂ ഗണ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഫുൾ കവറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.